നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് പ്രോസസ്സ് ആൻഡ് പ്രോസസ് സ്റ്റേറ്റ്സ് എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ സിലബസിൽ 5th മൊഡ്യൂളിൻ്റെ കൂടെ വരുന്ന ഒരു ടോപ്പിക്കാണ്. നമ്മൾ ഓൾറെഡി ഇതിൽ കുറേ ടോപ്പിക്സ് 5th മൊഡ്യൂളിൽ പഠിച്ചിട്ടുണ്ട്. കുറേ ഷെഡ്യൂളിംഗ് അൽഗോരിതംസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ബേസ് ഉള്ള പ്രോബ്ലംസ് ഒക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സബ്പാർട്ടായിട്ടുള്ളൊരു സെഷനാണ് പ്രോസസ്സ് ആൻഡ് പ്രോസസ് സ്റ്റേറ്റ്സ്. സോ ടിപ്പിക്കലി ദ ആക്ടിവിറ്റി ഓഫ് എ കമ്പ്യൂട്ടർ ഈസ് ടു റൺ ഓർ എക്സിക്യൂട്ട് പ്രോഗ്രാം ഈസ് കോൾഡ് എ പ്രോസസ്. എ പ്രോഗ്രാം ഈസ് അണ്ടർ എക്സിക്യൂഷൻ ഈസ് ഓൾസോ കോൾഡ് എ പ്രോസസ്. വളരെ ക്ലിയർ ആണ്. നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ കുറേ ആപ്പുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ആപ്പുകളൊക്കെ റൺ ചെയ്യുന്നതിനെ നമുക്ക് ടിപ്പിക്കലി എന്ത് പറയാം, പ്രോസസ് എന്ന് പറയാം. ഇപ്പം നമ്മൾ ഒരേ സമയം 5 ആപ്പുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജനറലി പറയാം നമ്മൾ 5 പ്രോസസ്സുകൾ അറ്റ് എ ടൈം എന്ത് ചെയ്യുന്നുണ്ട്, റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജനറലി നമ്മൾ പ്രോസസ്സുകളിൽ ഏതൊക്കെ സ്റ്റേജസ് ഉണ്ട് നമുക്ക് പ്രോസസ്സുകളിലും നോക്കാം, ഏതൊക്കെ സ്റ്റേറ്റ്സ് ഉണ്ട് പ്രോസസ്സുകളിലും നോക്കാം. സോ ജനറലി വി ഹാവ് 5 സ്റ്റേറ്റ്സ്. സോ ദ ഫസ്റ്റ് സ്റ്റേറ്റ് ഈസ് കോൾഡ് ന്യൂ സ്റ്റേറ്റ്. ഞാനിതിൻ്റെ ഓർഡർ ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ദ സെക്കൻഡ് സ്റ്റേറ്റ് ഈസ് കോൾഡ് റെഡി സ്റ്റേറ്റ്. ദ തേർഡ് സ്റ്റേറ്റ് ഈസ് കോൾഡ് റണ്ണിംഗ് സ്റ്റേറ്റ്. ദ ഫോർത്ത് സ്റ്റേറ്റ് ഈസ് കോൾഡ് വെയ്റ്റിംഗ് സ്റ്റേറ്റ്. ആൻഡ് ദ ഫിഫ്ത്ത് സ്റ്റേറ്റ് ഈസ് കോൾഡ് ടെർമിനേറ്റഡ് സ്റ്റേറ്റ്. സോ വാട്ട് ഈസ് എ ന്യൂ സ്റ്റേറ്റ്? ദ പ്രോസസ് ഈസ് ബീങ് ക്രിയേറ്റഡ് ഈസ് കോൾഡ് ന്യൂ സ്റ്റേറ്റ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പ്രോസസ്സ് റൺ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ന്യൂ സ്റ്റേജ്. ആ പ്രോസസ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജിനെയാണ് നമ്മൾ എന്ത് പറയാം, ന്യൂ സ്റ്റേറ്റ് എന്ന് പറയാം. സോ ദ പ്രോസസ് ഈസ് വെയ്റ്റിംഗ് ടു ബി അസൈൻ ടു എ പ്രോസസ്സർ ഈസ് കോൾഡ് റെഡി സ്റ്റേറ്റ്. വളരെ ക്ലിയർ ആണ്. റണ്ണിംഗ് സ്റ്റേറ്റിന് തൊട്ട് മുന്നേയുള്ള സ്റ്റേറ്റാണ് റെഡി സ്റ്റേറ്റ്. ഓൾറെഡി നമ്മുടെ പ്രോസസ്സ് ക്രിയേറ്റ് ചെയ്തു, പക്ഷേ റണ്ണിംഗ് സ്റ്റാർട്ട് ചെയ്തില്ല. ഈ ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ റെഡി എന്ന് പറയാം. അപ്പോൾ ന്യൂ സ്റ്റേറ്റ് കഴിഞ്ഞാൽ അടുത്ത എക്സിക്യൂട്ട് ചെയ്യുന്ന ഏതാണ്, റെഡി സ്റ്റേറ്റാണ്. സോ ദ തേർഡ് സ്റ്റേറ്റ് ഈസ് കോൾഡ് റണ്ണിംഗ് സ്റ്റേറ്റ്. ദ ഇൻസ്ട്രക്ഷൻസ് ആർ ബീങ് എക്സിക്യൂട്ടഡ് ഈസ് കോൾഡ് റണ്ണിംഗ് സ്റ്റേറ്റ്. സോ ആദ്യം പ്രോസസ്സ് ക്രിയേറ്റ് ചെയ്തു, അതിന് നമ്മൾ ന്യൂ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു. ആ പ്രോസസ്സ് റണ്ണിങ്ങിൻ്റെ തൊട്ട് മുന്നേയുള്ള സ്റ്റേറ്റിനെ നമ്മൾ റെഡി എന്ന് പറഞ്ഞു. പ്രോഗ്രാം എക്സിക്യൂഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, ദാറ്റ് സ്റ്റേറ്റ് ഈസ് കോൾഡ് റണ്ണിംഗ് സ്റ്റേറ്റ്. അപ്പോൾ റണ്ണിംഗ് സ്റ്റേറ്റിന് ശേഷം 2 സ്റ്റേറ്റ്സ് ഒക്കെ അറിയാം. ദർ മേ ബി എ വെയ്റ്റിംഗ് സ്റ്റേറ്റ് ഓർ ടെർമിനേറ്റഡ് സ്റ്റേറ്റ്. സോ നമ്മുടെ പ്രോസസ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ നമുക്കിതിനെന്ത് പറയാം, ടെർമിനേറ്റഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ എക്സിറ്റ് സ്റ്റേറ്റ് എന്ന് പറയാം. ദ പ്രോസസ്സ് ഹാസ് ഫിനിഷ് ദി എക്സിക്യൂഷൻ ഈസ് കോൾഡ് ടെർമിനേറ്റഡ് സ്റ്റേറ്റ്. സോ നമ്മളിപ്പോൾ ന്യൂ സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്തു, റെഡി ചെയ്തു, റൺ ചെയ്തു. റൺ ചെയ്ത സ്റ്റേറ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്താൽ എന്ത് സ്റ്റേറ്റാണ്, ടെർമിനേറ്റഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ എക്സിറ്റ് സ്റ്റേറ്റ്. സോ റെഡി സ്റ്റേറ്റ് മേ ബി വെയ്റ്റിംഗ് സ്റ്റേറ്റിലേക്കും പോവാം. എന്താണ് വെയ്റ്റിംഗ് സ്റ്റേറ്റ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ കറൻ്റ്ലി റൺ ചെയ്യുന്ന പ്രോസസ്സ് ടെമ്പററി സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിനെന്ത് പറയാം, വെയ്റ്റിംഗ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക്ഡ് സ്റ്റേറ്റ് എന്ന് പറയാം. രണ്ടും സെയിം ആണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നിങ്ങൾ അടുത്ത ഫിഗർ നോക്കുക. ഈ ഫിഗറിൽ ഈ ഓരോ പ്രോസസ്സുകളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് എന്താണ്, ന്യൂ സ്റ്റേറ്റ്. റൈറ്റ്? സോ വാട്ട് ഈസ് എ ന്യൂ സ്റ്റേറ്റ്? അപ്പോൾ ഇനീഷ്യലി പ്രോസസ്സിൻ്റെ ക്രിയേഷനാണ് നമ്മൾ എന്ത് പറയാം, ന്യൂ സ്റ്റേറ്റ് എന്ന് പറയാം. സോ ഇഫ് ദ ന്യൂ സ്റ്റേറ്റ്സ് ആർ അഡ്മിറ്റഡ്, അത് എന്താണ് എക്സിക്യൂഷൻ ചെയ്യുകയാണെങ്കിൽ, എക്സിക്യൂഷന് തൊട്ട് മുന്നേ ന്യൂ സ്റ്റേറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സ്റ്റേറ്റ് എന്തായിരിക്കും, റെഡി സ്റ്റേറ്റ്. ഇഫ് ദ റെഡി സ്റ്റേറ്റ്സ് ആർ സക്സസ്ഫുള്ളി ഡിസ്പാച്ച്, ഇറ്റ് വിൽ ബിക്കം റണ്ണിങ് സ്റ്റേറ്റ്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് വന്നു, ന്യൂ സ്റ്റേറ്റ് വന്നു, ക്രിയേറ്റ് ചെയ്തു അല്ലേ. അത് ക്രിയേറ്റ് ചെയ്യുന്ന റണ്ണിങ് സ്റ്റേറ്റിന് മുന്നായിട്ട് നമുക്കൊരു സ്റ്റേറ്റ് വന്നു. ഇതിനെ നമുക്ക് എന്ത് പറയാം, റെഡി സ്റ്റേറ്റ് എന്ന് പറയാം. റെഡി സ്റ്റേറ്റ് സക്സസ്ഫുള്ളി ഡിസ്പാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, റണ്ണിങ് സ്റ്റേറ്റ് എന്ന് പറയാം. അപ്പോൾ ന്യൂ വന്നു, റെഡി വന്നു, റണ്ണിങ് വന്നു. റണ്ണിങ് എന്നുള്ള സ്റ്റേറ്റ് ഈദർ ഇറ്റ് മേ ബി ടെർമിനേറ്റഡ് ഓർ വെയ്റ്റിംഗ് സ്റ്റേറ്റ്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി ഒരു പ്രോസസ്സ് റൺ ചെയ്യാണ്. ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് എന്ത് സ്റ്റേറ്റിലേക്ക് പോകും, ടെർമിനേറ്റഡ് സ്റ്റേറ്റിലേക്ക് പോകും. മേ ബി അടുത്തൊരു പോസിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ, ഈ കറൻ്റ്ലി റൺ ചെയ്യുന്ന പ്രോസസ്സ് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇവൻറ്റ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ
മേ ബി എന്തെങ്കിലും ഒരു പ്രോസസ്സ് വരികയാണെങ്കിൽ അപ്പോൾ ഇത് വെയ്റ്റിംഗ് സ്റ്റേറ്റിലേക്ക് പോകും. അത് നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ റണ്ണിംഗ് സ്റ്റേറ്റിൽ നിന്ന് നമുക്ക് മൂന്ന് പോസിബിലിറ്റീസാണ് ഉള്ളത്. ഇറ്റ് മേ ബി എക്സിറ്റ് സ്റ്റേറ്റ്. എക്സിറ്റ് സ്റ്റേറ്റ് നമുക്ക് ജനറലി എന്ത് പറയാം, ടെർമിനേറ്റഡ് സ്റ്റേറ്റ്. സോ അടുത്ത പോസിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ നിങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട് റണ്ണിംഗ് സ്റ്റേറ്റിൽ നിന്ന് റെഡി സ്റ്റേറ്റിലേക്ക് ഒരു ആരോ കൊടുത്തിട്ടുണ്ട് അല്ലേ. റണ്ണിംഗ് സ്റ്റേറ്റിൽ നിന്ന് റെഡി സ്റ്റേറ്റിലേക്ക് ഉള്ള ആരോൻ്റെ മേലെ ഞാൻ എഴുതിയിട്ടുണ്ട് ഇൻട്രപ്റ്റ്. സോ നമ്മൾ രണ്ട് ഷെഡ്യൂളിംഗ് അൽഗോരിതംസ് പഠിച്ചിരുന്നു അല്ലേ, ഒന്ന് പ്രിയംറ്റീവും ഒന്ന് നോൺ പ്രിയംറ്റീവും. പ്രിയംറ്റീവ് എന്ന് പറഞ്ഞാൽ മേ ബി കറൻ്റ് റൺ ചെയ്യുന്ന പ്രോസസ്സ് സ്റ്റോപ്പായിട്ട് അടുത്തൊരു പ്രോസസ്സ് എക്സിക്യൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രിയംറ്റീവ് എന്ന് പറയാം. നോൺ പ്രിയംറ്റീവ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, കറൻ്റ് എക്സിക്യൂട്ട് ചെയ്യുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ അടുത്ത പ്രോസസ്സ് വരുള്ളെങ്കിൽ അതാണ് നോൺ പ്രിയംറ്റീവ്. അപ്പോൾ പ്രിയംറ്റീവിൻ്റെ കേസിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കറൻ്റ് റൺ ചെയ്യുന്ന പ്രോസസ്സിനേക്കാളും പ്രയോറിറ്റി കൂടിയൊരു പ്രോസസ്സ് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും, ഈ റണ്ണിംഗ് സ്റ്റേറ്റ് റെഡി സ്റ്റേറ്റിലേക്ക് പോകും. അപ്പോൾ ഒരു ഇൻട്രപ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രിയംഷൻ ഒക്കറിയാണെങ്കിൽ റണ്ണിംഗ് സ്റ്റേറ്റ് എന്നുള്ളത് റെഡി സ്റ്റേറ്റിലേക്ക് തിരിച്ചു പോകും, അല്ലെങ്കിൽ ത്രീ എന്നുള്ള സ്റ്റേറ്റ് എന്തിലേക്ക് തിരിച്ചു പോകും, ടൂവിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പോസിബിലിറ്റി. എന്താണ്, റണ്ണിംഗ് സ്റ്റേറ്റ് ടെർമിനേറ്റ് ആവാം, അല്ലെങ്കിൽ എന്താണ് മേ ബി ഒരു ഹൈ പ്രയോറിറ്റി ടാസ്ക് എക്സിക്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് എന്തിലേക്ക് പോവാം, റെഡി സ്റ്റേറ്റിലേക്ക് പോവാം, റൈറ്റ്. മൂന്നാമത്തെ പോസിബിലിറ്റി, റണ്ണിംഗ് സ്റ്റേറ്റ് മേ ബിക്കം വെയ്റ്റിംഗ് സ്റ്റേറ്റ്. സോ നമ്മൾ ടെമ്പററി ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ടൈമിലേക്ക് വേണ്ടി മാത്രം നമ്മുടെ പ്രോസസ്സുകളുടെ നമ്മൾ സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിന് എന്ത് പറയാം, വെയ്റ്റിംഗ് സ്റ്റേറ്റ്. ഒരു ഇൻപുട്ട് ഔട്ട്പുട്ട് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഒരു ഇവൻ വെയ്റ്റ് ഒക്കെ ചെയ്യുമ്പോഴാണ് ജനറലി ഇത് എന്ത് സ്റ്റേറ്റിലേക്ക് പോവാം, വെയ്റ്റിംഗ് സ്റ്റേറ്റിലേക്ക് പോവാം. അപ്പോൾ വെയ്റ്റിംഗ് സ്റ്റേറ്റ് ആ ഇവൻ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അത് വീണ്ടും എന്തിലേക്ക് പോവും, റെഡി. അപ്പോൾ വളരെ ക്ലിയർ ആണ്, ഒരു പ്രോസസ്സ് ക്രിയേറ്റായി, റെഡി സ്റ്റേറ്റിലേക്ക് പോയി, റണ്ണിംഗ് സ്റ്റേറ്റിലേക്ക് പോയി. റണ്ണിംഗ് സ്റ്റേറ്റിൽ നിന്ന് മൂന്ന് പോസിബിലിറ്റീസ് വരാം, അത് ടെർമിനേറ്റ് ആവാം, എക്സിറ്റ് ആവാം, അല്ലെങ്കിൽ ഒരു ഇൻട്രപ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് റെഡി സ്റ്റേറ്റിലേക്ക് പോവാം, അല്ലെങ്കിൽ ഒരു ഇൻപുട്ട് ഔട്ട്പുട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു ഇവൻ വെയ്റ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറണ്ട് റണ്ണിംഗ് സ്റ്റേറ്റ് ടെമ്പററി ബ്ലോക്ക് ആവാം. ഈ സ്റ്റേറ്റ് നമ്മൾ വെയ്റ്റിംഗ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക്ഡ് സ്റ്റേറ്റ് എന്ന് പറയും. ഈ ബ്ലോക്ക്ഡ് സ്റ്റേറ്റിന് ശേഷം മേ ബി കുറച്ച് സമയം കഴിഞ്ഞ് അത് വീണ്ടും എന്തിലേക്ക് തന്നെ തിരിച്ചു പോകാം, റെഡി സ്റ്റേറ്റിലേക്ക് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്രോസസ്സുകളെ പ്രോസസ് സ്റ്റേറ്റ്സുകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫിഗറും നിങ്ങൾക്കതിന് യൂസ് ചെയ്യാം, രണ്ടും സെയിം ആണ്, രണ്ടും രണ്ട് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന ഫിഗറാണ്. ഇത് സെയിം തന്നെയാണ്, ന്യൂ സ്റ്റേറ്റ്, റെഡി സ്റ്റേറ്റ്. റെഡി സ്റ്റേറ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ റെഡി സ്റ്റേറ്റ് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ റണ്ണിംഗ് സ്റ്റേറ്റ്, റണ്ണിംഗ് സ്റ്റേറ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് സ്റ്റേറ്റാണ്, എക്സിറ്റ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ടെർമിനേറ്റഡ് സ്റ്റേറ്റ്. മേ ബി റണ്ണിംഗ് സ്റ്റേറ്റിൽ ഒരു ഹൈ പ്രയോറിറ്റി ടാസ്ക് അല്ലെങ്കിൽ ഒരു പ്രീഎംഷൻ നടക്കുകയാണെങ്കിൽ ഇത് എന്തിലേക്ക് തിരിച്ചു പോവും, റണ്ണിംഗ് സ്റ്റേറ്റ് റെഡി സ്റ്റേറ്റിലേക്ക് തിരിച്ചു പോവും. അതർവൈസ് ഇഫ് ദ റണ്ണിംഗ് സ്റ്റേറ്റ്സ് ആർ ടെമ്പററി ബ്ലോക്ക്ഡ് ഡ്യൂ ടു ഇൻപുട്ട് ഔട്ട്പുട്ട് ഓർ ഇവൻ വെയ്റ്റ്, ദിസ് ഇസ് കോൾഡ് ബ്ലോക്ക്ഡ് സ്റ്റേറ്റ് ഓർ വെയ്റ്റ് സ്റ്റേറ്റ്. സോ വെയ്റ്റ് സ്റ്റേറ്റിന് ശേഷം വീണ്ടും എന്തിലേക്ക് തിരിച്ചു പോവാം, റെഡി സ്റ്റേറ്റ്. അപ്പോൾ നമ്മൾ രണ്ട് ഫിഗറും സെയിം ആണ്, ഇതിലുള്ള ടെർമിനോളജീസിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. മറ്റതിൽ വെയ്റ്റിംഗ് സ്റ്റേറ്റ് ആയിരുന്നു, ഇവിടെ ബ്ലോക്ക്ഡ് സ്റ്റേറ്റ് ആണ്. അപ്പോൾ ഇത്രയും ഡിഫറൻസ് ഉള്ളൂ. നേരത്തെ ഇതിൽ എക്സിറ്റ് സ്റ്റേറ്റ് ആണ്, മറ്റതിൽ എന്താണ് നിങ്ങൾ നോക്കാം, ടെർമിനേറ്റഡ് സ്റ്റേറ്റ് ആണ്. അപ്പോൾ ഇതാണ് ടിപ്പിക്കലി നമ്മുടെ സ്റ്റേറ്റ് ട്രാൻസിഷൻ ഡയഗ്രാം ഓഫ് എ പ്രോസസ്സ്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, തിയറി പോർഷനായിട്ട്.